നമസ്കാരം. ഞാൻ ഇന്നൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നത്. അതിനുവേണ്ടി കുറച്ച് ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചിക്കൻ ആവശ്യമുള്ള ഉപ്പിട്ട് 1 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. ഇനി 2 ടീസ്പൂൺ കോൺഫ്ലവറും 1 മുട്ടയും 2 ടീസ്പൂൺ വിനാഗിരിയും കുറച്ച് കസൂരി മേത്തിയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. വിനാഗിരിക്ക് പകരം തൈര് വേണമെങ്കിൽ ഒഴിക്കാം. ഇനി ഇത് അരമണിക്കൂർ അടച്ച് വെക്കാം. ഇപ്പോൾ അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് ഈ അരമണിക്കൂറിന് ശേഷം ഈ ചിക്കൻ എടുത്ത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ 3 തവണയായിട്ടാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഇതിന് ആവശ്യമുള്ളൂ. ഇത് ചിക്കൻ ഇട്ടപാട് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മസാലയൊക്കെ ഈ എണ്ണയിലേക്ക് ആകും. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇളക്കിയാൽ മതി. ഇപ്പോൾ ഒരു ബാച്ച് ആയിട്ടുണ്ട്. ഇനി ഇത് അടുത്ത ബാച്ച് കൂടി ഇടാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഇതിനാവശ്യമുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ ബാച്ച് കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അതിട്ടതിന് ശേഷം വളരെ ചെറിയ തീയിലാണ് ഞാൻ വെച്ചത്. അതുകൊണ്ട് ഉള്ളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ ബാച്ച് ആയിട്ടുണ്ട്. ഇനി ഒരു ബാച്ചും കൂടി ഇടാനുണ്ട്. ഇനി ആ എണ്ണ കുറച്ചും അങ്ങോട്ട് മാറ്റി വെച്ച് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അതിലിടയ്ക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കണം. ഒരു 1/2 കപ്പോളം ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം സോയാ സോസ് എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലെക്സാണ് ഇടുന്നത്. അതിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ടൊമാറ്റോ സോസ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ചിക്കനിൽ ലേശം ഉപ്പെല്ലാം ഇട്ടിട്ടുള്ളൂ. അതിന് കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ ഇട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അവിടെ കിടക്കട്ടെ. അതിനുശേഷം നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി ഗ്രേവി വേണ്ടാക്കി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. എനിക്ക് ഗ്രേവി വേണ്ടാത്തത് കൊണ്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ല. ഇങ്ങനെ തന്നെ ചപ്പാത്തിക്കോ നെയ്ച്ചോറിനോ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. നല്ല ടേസ്റ്റുമാണ്. ഇതിന് ഗ്രേവീൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം. അതിനുശേഷം ഒന്നുകൂടി ഇളക്കി വെക്കാം. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വൈറ്റ് എള്ളിടണം. അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. വേണമെന്ന് നിർബന്ധമില്ല. ഫോട്ടോനൊരു സ്റ്റൈൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. എന്തായാലും ഈ ചിക്കൻ ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് വൈറ്റ് എള്ളാണ്. അത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, താങ്ക് യു.